ചെറിയ സിനിമ രണ്ടു മണിക്കൂർ നമ്മൾ ബോറടിപ്പിക്കാതെ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട് പടം. നമ്മൾ ഇതുവരെ കണ്ടേക്കുന്ന ഒരു വിനയ് ഫോട്ടോ ഒരു ആക്ടിങ്ങിൽ നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ് വിനയ്ക്ക് ഓൾറെഡി കിട്ടിയേക്കുന്നത്. പിന്നെ ഇത് പറഞ്ഞു പോകുന്ന നല്ലൊരു മെസ്സേജ് പറഞ്ഞു പോകുന്നതാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചിരിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം അമ്മയായിട്ട് അഭിനയിച്ചാണ് നായിക, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കക്ഷി അമ്മണി പിള്ളയിൽ അഭിനയിച്ചേക്കുന്ന ഒരു നടിയാണ്. ആ സിനിമയിൽ തന്നെ നല്ല അഭിപ്രായം കിട്ടിയേക്കുന്നതാണ്. സോ നല്ല ആക്ടിങ് ആണ്. ഫാമിലി ആയിട്ട് ഒട്ടും പ്രൊമോഷൻ ചെയ്യേണ്ടിറങ്ങിയ ഒരു പടമാണ്. അതെ അതെ അതെ. ആ ഒരു പടത്തിൻ്റെ ടൈറ്റിലിൽ തന്നെ ഉണ്ടല്ലോ ഇത്, അത് എന്താണെന്നുള്ളത് ക്ലൈമാക്സിൽ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫാമിലിയായിട്ട് ഒന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമ തന്നെയാണ് സോമൻ്റെ കൃതാവ് എന്ന് പറയുന്നത്. നല്ലൊരു മൂവി, ഒരുപാട് നാശനഷ്ടം, ഒരു ഗ്രാമീണ പശ്ചാത്തലമുള്ള നിഷ്കളങ്കമായ ഒരു പടം കാണാൻ പറ്റി. സത്യം തിക്കാടിൻ്റെ സ്റ്റൈൽ ഫിലിമ, നല്ല അഭിനയമാണ്. വിനയ് ഫോട്ടോ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. എല്ലാവരും ഫാമിലിയായിട്ട് വീട്ടിൽ തിയേറ്ററിൽ പോയി കാണും. കോമഡി കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, നല്ല ഫാമിലി പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് എല്ലാ, അതായത് ചില കോമഡിയൊക്കെ വരുമ്പോൾ ഭയങ്കര പൊട്ടിച്ചിരിയായിരുന്നു തിയേറ്ററിൽ. അത് എല്ലാവരും കൊണ്ടും കിട്ടിയായിരുന്നു. പ്രകടനം നോക്കണമെങ്കിൽ, അതായത് അഭിനയം നോക്കണമെങ്കിൽ എല്ലാവരും കിട്ടില്ലെന്ന് തന്നെയാണ്. അഭിനയത്തിൻ്റെ കാര്യത്തിലൊന്നും പറയല്ല, മെയിനായിട്ട് ഈ പടത്തിൻ്റെ കഥ, അതാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അല്ല കോമഡി, അതായത് സെക്കൻഡ് ഹാഫ് വരുമ്പോൾ നല്ല മെസ്സേജുകളുടെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഹോസ്പിറ്റലുകളുടെ നടക്കുന്ന ഇത് കൊണ്ട് അതൊക്കെ കാട്ടുന്നുണ്ട്, ശരിക്കും കാട്ടുന്നുണ്ട്. ആ നല്ല മൂവിയാണ്, നല്ല മൂവി, നല്ല മൂവി. അതായത് ഇതുപോലെയുള്ള പടങ്ങളൊക്കെ വിജയിക്കട്ടെ. അതായത് ഇതിനകത്ത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അവൻ്റെ നമ്മുടെ വിനയ് ഫോട്ടോ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്. അവരെയൊക്കെ നമ്മൾ ഭയങ്കര അതിശയിപ്പിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നല്ല കോമഡി കാര്യങ്ങളെല്ലാം നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. നല്ലൊരു മെസ്സേജും കാര്യങ്ങളും ഉണ്ട് പടത്തിൽ, അത് പടം കാണാൻ മനസ്സിലാവും. ആ പക്ക ഒരു കോമഡി പടങ്ങളാണ്, പക്ഷേ ആ കോമഡി ചുമ്മാ ഉള്ളൊരു കോമഡി അല്ല, നല്ല മെസ്സേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവരും നന്നായിട്ട് പെർഫോമൻസ് ഉണ്ട്. നല്ല പടം, മികച്ച പടം.